പ്രിയമുള്ളവരെ, കാവ്യം 69 ഇന്ന് ശ്രീകലാ മനോജിൻ്റെ ഞാൻ ഒച്ച കേട്ടതാണല്ലോ എന്ന കവിതയാണ് അവതരിപ്പിക്കുന്നത്. ഈ കവിതയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും സ്വാഗതം. ശ്രീകലാ മനോജിൻ്റെ ഞാൻ ഒച്ച കേട്ടതാണല്ലോ എന്ന കവിതയാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. കാടകങ്ങളെ വകഞ്ഞുമാറ്റി കാട്ടുഞാവൽക്കായി പറിച്ച് ഉപ്പില വാട്ടി തെറുത്തെടുത്തതിൽ ഉപ്പുകൂട്ടി തിരുമ്മി ഉടച്ചതുമായി ഓളിന്നും കയറി വരുന്നുണ്ട്. ഞാൻ ഒച്ച കേട്ടതാണല്ലോ. കാടകങ്ങളെ വകഞ്ഞുമാറ്റി കാട്ടുഞാവൽക്കായി പറിച്ച് ഉപ്പില വാട്ടി തെറുത്തെടുത്തതിൽ ഉപ്പുകൂട്ടി തിരുമ്മി ഉടച്ചതുമായി ഓളിന്നും കയറി വരുന്നുണ്ട്. ഞാൻ ഒച്ച കേട്ടതാണല്ലോ. കാത്തിരുന്നപ്പോൾ ഒന്നും വന്നില്ലല്ലോ. ഇന്നെന്തേ ഇപ്പോൾ പോരാനെന്ന് പരാതി കെട്ടഴിക്കുമ്പോൾ കോള് വയനാടൻ വെറ്റില തുമ്പൊടിച്ച് വാസന ചുണ്ണാമ്പ് വരച്ചു ചേർത്ത് കളിയടയ്ക്ക കടിച്ചുകൂട്ടി മുറിയിലാകെ പാറ്റി തുപ്പിച്ചിരിക്കാൻ തുടങ്ങും. കാത്തിരുന്നപ്പോഴൊന്നും വന്നില്ലല്ലോ. ഇന്നെന്തേ ഇപ്പോൾ പോരാനെന്ന് പരാതി കെട്ടഴിക്കുമ്പോഴേക്കോള് വയനാടൻ വെറ്റിലത്തുമ്പൊടിച്ച് വാസന ചുണ്ണാമ്പ് വരച്ചു ചേർത്ത് കളിയടയ്ക്ക കടിച്ചുകൂട്ടി മുറിയിലാകെ പാറ്റി തുപ്പിച്ചിരിക്കാൻ തുടങ്ങും. ഓനിപ്പോഴും തല്ലാറുണ്ടല്ലിയോടീ എന്നെൻ്റെ അടിവയറ്റിലെ കറുത്ത പാടിലേക്ക് മുഖമമർത്തി വെറ്റില നീര് വാസനിപ്പിച്ചോമനിക്കും. വേദനയുടെ ഞണ്ടിറുക്കങ്ങളിലേക്ക് കണ്ണീരിൻ്റെ ഗന്ധതൈലമിട്ട് വെറുതെ തടവിക്കൊണ്ടിരിക്കും. വാതിലോടാമ്പല് നീക്കി വെളിച്ചം ഇരുട്ടിനെ ഒറ്റിക്കൊടുക്കുന്നതിനു മുൻപേ ഞങ്ങൾ ആകാശം കയറും. ഓനിപ്പോഴും തല്ലാറുണ്ടല്ലിയോടീ എന്നെൻ്റെ അടിവയറ്റിലെ കറുത്ത പാടിലേക്ക് മുഖമമർത്തി വെറ്റില നീര് വാസനിപ്പിച്ചോമനിക്കും. വേദനയുടെ ഞണ്ടിറക്കങ്ങളിലേക്ക് കണ്ണീരിൻ്റെ ഗന്ധതൈലമിട്ട് വെറുതെ തടവിക്കൊണ്ടിരിക്കും. വാതിലോടാമ്പല് നീക്കി വെളിച്ചം ഇരുട്ടിനെ ഒറ്റിക്കൊടുക്കുന്നതിനു മുൻപേ ഞങ്ങൾ ആകാശം കയറും. മരിച്ചവരുടെ സ്വപ്നങ്ങൾ ഒഴുകി നടക്കുന്ന മേഘക്കീറുകൾ കൊണ്ട് വിമാനമുണ്ടാക്കി ഉയരങ്ങളിലേക്ക് പറത്താൻ തുടങ്ങും. എത്ര ഗതി മാറ്റി വിട്ടാലും ഭൂഗുരുത്വത്തിൻ്റെ പെരുക്ക വേഗങ്ങളിലേക്ക് കൂപ്പുകുത്താൻ വെമ്പുന്ന അവയെ നോക്കി ജീവൻ്റെ കൊതിപ്പൂ മണമേ എന്നോർത്ത് കിതക്കും. മരിച്ചവരുടെ സ്വപ്നങ്ങൾ ഒഴുകി നടക്കുന്ന മേഘക്കീറുകൾ കൊണ്ട് വിമാനമുണ്ടാക്കി ഉയരങ്ങളിലേക്ക് പറത്താൻ തുടങ്ങും. എത്ര ഗതി മാറ്റി വിട്ടാലും ഭൂഗുരുത്വത്തിൻ്റെ പെരുക്ക പ്രവേഗങ്ങളിലേക്ക് കൂപ്പുകുത്താൻ വെമ്പുന്ന അവയെ നോക്കി ജീവൻ്റെ കൊതിപ്പൂ മണമേ എന്നോർത്ത് കിതയ്ക്കും. മുറിച്ചു മാറ്റിയ ഉടൽ മുഴുപ്പിലേക്ക് അത്രമേൽ ആർദ്രമായി തുളുമ്പുവാൻ വെമ്പുന്ന ഞരമ്പിനെ ആറ്റിത്തണുപ്പിച്ച് അവളെന്നെ നീലക്കടലേ എന്ന് കൊഞ്ചി വിളിക്കും. തിരതല്ലിപ്പായുന്ന കടലിൽ പൊങ്ങിയും താണും ഒളിച്ചും കളിക്കുമ്പോഴേക്കും കടൽ ചൊരുക്കിൻ്റെ ഛർദിലോർമ്മകളിലൊക്കെയും എനിക്കുപ്പു മാത്രം മണക്കും. മുറിച്ചു മാറ്റിയ ഉടൽ മുഴുപ്പിലേക്ക് അത്രമേൽ ആർദ്രമായി തുളുമ്പുവാൻ വെമ്പുന്ന ഞരമ്പിനെ ആറ്റിത്തണുപ്പിച്ച് അവളെന്നെ നീലക്കടലേ എന്ന് കൊഞ്ചി വിളിക്കും.
തിരതല്ലിപ്പായുന്ന കടലിൽ പൊങ്ങിയും താണും ഒളിച്ചു കഴിക്കുമ്പോഴേക്കും കടൽ ചൊരുക്കിൻ്റെ ഛർദിലോർമ്മകളിലൊക്കെയും എനിക്കുപ്പു മാത്രം മണക്കും. പാടേ തളർന്ന സിരകളിൽ പനിപോൽ ചൂടുള്ള രാസവൈദ്യുതി വളഞ്ഞു പുളഞ്ഞൊഴുകുമ്പോൾ കരഞ്ഞും ചിരിച്ചും പാതിയിലേറെ കൊഴിഞ്ഞ തലമുടി കോതിയൊതുക്കിയും നിന്നോള് എൻ്റെ ഉരുക്കു പെണ്ണേ എന്നെൻ്റെ നെറ്റിയിൽ അമർത്തി ചുംബിച്ച് ജാലകവിരിയിൽ വകഞ്ഞുമാറ്റി കാടകത്തിൻ്റെ പച്ചപ്പിലേക്ക് തിരിഞ്ഞു നോക്കാതെ നടന്നു കയറും. പോവില്ലേ എന്നാവർത്തിച്ചു പറയാൻ ശ്രമിക്കുമ്പോഴേക്കും കനമുള്ളൊരു സൂര്യവെളിച്ചം കാഴ്ചകളെ അപ്പാടെ ഉരുക്കിക്കളയും. പാടേ തളർന്ന സിരകളിൽ പനി പോൽ ചൂടുള്ള രാസവൈദ്യുതി വളഞ്ഞു പുളഞ്ഞൊഴുകുമ്പോൾ കരഞ്ഞും ചിരിച്ചും പാതിയിലേറെ കൊഴിഞ്ഞ തലമുടി കോതിയൊതുക്കിയും നിന്നോള് എൻ്റെ ഉരുക്കു പെണ്ണേ എന്നെൻ്റെ നെറ്റിയിൽ അമർത്തി ചുംബിച്ച് ജാലകവിരികൾ വകഞ്ഞുമാറ്റി കാടകത്തിൻ്റെ പച്ചപ്പിലേക്ക് തിരിഞ്ഞു നോക്കാതെ നടന്നു കയറും. പോവല്ലേ എന്നാവർത്തിച്ചു പറയാൻ ശ്രമിക്കുമ്പോഴേക്കും കനമുള്ളൊരു സൂര്യവെളിച്ചം കാഴ്ചകളെ അപ്പാടെ ഉരുക്കിക്കളയും. ക്യാൻസർ വാർഡിൻ്റെ ഇരുണ്ട വരാന്ത ഓളിന്നും കയറി വരുന്നുണ്ട്. ഞാൻ ഒച്ച കേട്ടതാണല്ലോ. ഒക്കെയും വെറും തോന്നലാണെന്ന് നിങ്ങൾക്കെങ്ങനെ പറയാൻ പറ്റും? നോക്കൂ, എൻ്റെ ചുണ്ടുകൾ കറുത്തു നീലിച്ചിരിക്കുന്നത് കാട്ടുഞാവൽക്കായ തിന്നിട്ടല്ലെന്ന് ഇനിയും നിങ്ങൾക്കെങ്ങനെ പറയാൻ പറ്റും? ക്യാൻസർ വാർഡിൻ്റെ ഇരുണ്ട വരാന്ത ഓളിന്നും കയറി വരുന്നുണ്ട്. ഞാൻ ഒച്ച കേട്ടതാണല്ലോ. ഒക്കെയും വെറും തോന്നലാണെന്ന് നിങ്ങൾക്കെങ്ങനെ പറയാൻ പറ്റും? നോക്കൂ, എൻ്റെ ചുണ്ടുകൾ കറുത്തു നീലിച്ചിരിക്കുന്നത് കാട്ടുഞാവൽക്കായ തിന്നിട്ടല്ലെന്ന് ഇനിയും നിങ്ങൾക്കെങ്ങനെ പറയാൻ പറ്റും? നോക്കൂ, എൻ്റെ ചുണ്ടുകൾ കറുത്ത് നീലിച്ചിരിക്കുന്നത് കാട്ടുഞാവൽക്കായ തിന്നിട്ടല്ലെന്ന് ഇനിയും നിങ്ങൾക്കെങ്ങനെ പറയാൻ പറ്റും? ഇനിയും നിങ്ങൾക്കെങ്ങനെ പറയാൻ പറ്റും? ശ്രീകലാ മനോജിൻ്റെ ഞാൻ ഒച്ച കേട്ടതാണല്ലോ എന്ന കവിത ഇവിടെ പൂർണ്ണമാകുന്നു. ഈ കവിത ആസ്വദിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നന്ദി, ഹൃദയാഭിവാദ്യങ്ങൾ.